ആറാം ക്ലാസ്സിലെ സെക്കൻഡ് ചാപ്റ്ററായ ദി ലിറ്റിൽ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ എന്ന് പറയുന്ന പോയമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് ബി ഹാവ് റെഡ് ദ സ്റ്റോറി ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ. ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്ന സ്റ്റോറി നമ്മൾ നേരത്തെ വായിച്ചു നോക്കി. ബട്ട് സിമിലാരിറ്റീസ് ഓർ ഡിഫറൻസസ് ഡു യു ഫൈൻഡ് ബിറ്റ്വീൻ ദി ലിറ്റിൽ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ? അതിലുള്ള ലിറ്റിൽ ബോയും ഓൾഡ് മാൻ തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം ഒരേപോലത്തെ കാര്യങ്ങളാണ്, സിമിലാരിറ്റീസ് ആണ് നിങ്ങൾ കണ്ടുപിടിച്ചത്? ഹിയർ ഈസ് എ പോയം വിച്ച് ഓപ്പൺസ് എ വേ ടു തിങ്ക് അബൌട്ട് ഇറ്റ്. അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു വഴിയൊരുക്കുന്നൊരു പോയമാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഷെൽഡൻ ആലൻ എന്ന് പറയുന്ന എഴുത്തുകാരനാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഹി വാസ് ആൻ അമേരിക്കൻ പോയറ്റ്, സിംഗർ, കാർട്ടൂണിസ്റ്റ്, സ്ക്രീൻ റൈറ്റർ ആൻഡ് ഓതർ ഓഫ് ചിൽഡ്രൻസ് ബുക്ക്. അദ്ദേഹം ഒരു അമേരിക്കൻ പോയറ്റാണ്, സിംഗറാണ്, കാർട്ടൂണിസ്റ്റാണ്, സ്ക്രീൻ റൈറ്റർ. സ്ക്രീൻ റൈറ്റർ എന്ന് വെച്ചാൽ ഈ സിനിമയ്ക്ക് വേണ്ടി, നാടകങ്ങൾക്ക് വേണ്ടി കഥ എഴുതുന്ന ആളാണ്. പിന്നെ ഓതർ ഓഫ് ചിൽഡ്രൻസ് ബുക്ക്, കുട്ടികളുടെ ബുക്ക് എഴുതിയിട്ടുള്ള ആളാണ്. ഹി ഈസ് ഫേമസ് ഫോർ ഹിസ് പോയംസ് ആൻഡ് തിയേറ്റർ പ്രാക്ടീസസ്. അദ്ദേഹത്തിൻ്റെ കവിതകൾക്കും തിയേറ്റർ പ്രാക്ടീസസ്. തിയേറ്റർ പ്രാക്ടീസസ് എന്ന് വെച്ചാൽ നാടകങ്ങളുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഫേമസ് ആയിട്ടുള്ളത്. ഹിസ് എ ബോയ് നെയിംഡ് സു വോൺ ദ 1970 ഗ്രാമി അവാർഡ്. എ ബോയ് നെയിംഡ് സു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്കിന് 1970 ഗ്രാമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ദി ലിറ്റിൽ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ ഈസ് ടേക്കൺ ഫ്രം ദ ബുക്ക് വേർഡ്സ് അലൈവ് വിച്ച് ഇൻക്ലൂഡ്സ് എ നമ്പർ ഓഫ് പോയംസ്. നമുക്കൊന്ന് പഠിക്കേണ്ടത് ദി ലിറ്റിൽ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ എന്ന് പറയുന്ന കവിത എടുത്തിട്ടുള്ളത് വേർഡ്സ് അലൈവ് എന്ന് പറയുന്ന ബുക്കിൻ്റെ അകത്ത് നിന്നാണ്. അതിൻ്റെ അകത്ത് വേറെ ഒരുപാട് ബുക്ക്സുകളുമുണ്ട്. ഈ കവിത ഒരു ലിറ്റിൽ ബോയും ഒരു ഓൾഡ് മാനും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ പോലെയാണ് നടക്കുന്നത്. രണ്ടുപേരും തമ്മിലുള്ള സിമിലാരിറ്റീസും ഡിഫറൻസസും ആണ് ഇവിടെ പറയുന്നത്. സെഡ് ദ ലിറ്റിൽ ബോയ്, സം ടൈംസ് ഐ ഡ്രോപ്പ് മൈ സ്പൂൺ. സെഡ് ദ ലിറ്റിൽ ഓൾഡ് മാൻ, ഐ ഡു ദാറ്റ് ടു. ആ ലിറ്റിൽ ബോയ് പറയുകയാണ്, ചിലപ്പോഴൊക്കെ ഞാൻ എൻ്റെ സ്പൂണ് തറയിൽ കളയാറുണ്ട്. കുട്ടികൾ ആഹാരം കഴിക്കുന്ന സമയത്ത് സ്പൂണ് തറയിൽ കളയാറില്ലേ, അതിനെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഓൾഡ് മാൻ എന്താണ് പറഞ്ഞത്? ഞാനും അത് ചിലപ്പോൾ ചെയ്യാറുണ്ട്. അപ്പോൾ വയസ്സായ ആൾക്കാർ ഇതേപോലെയാണ് കഴിക്കുന്ന സമയത്ത് സ്പൂണുകളും ഗ്ലാസ്സുകളുമെല്ലാം തറയിൽ ഇടാറുണ്ട്. അടുത്ത്, ദ ലിറ്റിൽ ബോയ് വിസ്പേർഡ്, ഐ വെറ്റ് മൈ പാൻസ്. ഐ ഡു ദാറ്റ് ടു, ലാഫ് ദ ലിറ്റിൽ ഓൾഡ് മാൻ. അടുത്ത ബോയ് വിസ്പർ ചെയ്തെന്ന് വെച്ചാൽ പതുക്കെ പറഞ്ഞത് എന്താണ്? ഐ വെറ്റ് മൈ പാൻസ്. ഐ വെറ്റ് മൈ പാൻസ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പാൻസിൽ മൂത്രമൊഴിക്കാറുണ്ടെന്നാണ്. അപ്പോൾ ആ ലിറ്റിൽ ഓൾഡ് മാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണ്? ഞാനും അത് ചെയ്യാറുണ്ടെന്ന്. സെഡ് ദ ലിറ്റിൽ ബോയ്, ഐ ഓഫൺ ക്രൈ. ദ ഓൾഡ് മാൻ നോഡഡ്, സോ ഡു ഐ. അടുത്ത ലിറ്റിൽ ബോയ് പറഞ്ഞത് എന്താണ്? ഞാൻ ചിലപ്പോൾ കരയാറുണ്ട്. ഓഫൺ എന്ന് വെച്ചാൽ ചിലപ്പോൾ അല്ലെങ്കിൽ വല്ലപ്പോഴും. അപ്പോൾ ഓൾഡ് മാൻ നോഡഡ്, നോഡഡ് എന്ന് വെച്ചാൽ തലയാട്ടി പറഞ്ഞു, ഞാനും അത് ചെയ്യാറുണ്ട്. അതായത് ഈ ഓൾഡ് മാനും കരയാറുണ്ടെന്നാണ് പറഞ്ഞത്. ബട്ട് വേസ്റ്റ് ഓഫ് ആൾ, സെഡ് ദ ബോയ്, ഇറ്റ് സീംസ് ഗ്രോൺ അപ്സ് ഡോണ്ട് പേ അറ്റൻഷൻ ടു മീ. പക്ഷേ ബോയ് ഇവിടെ പറയാണ്, ഉള്ളതിൽ വെച്ച് ഏറ്റവും മോശമായത്, വേസ്റ്റ് എന്ന് വെച്ചാൽ മോശമായത് എന്താണ്? ഗ്രോൺ അപ്സ് ഡോണ്ട് പേ അറ്റൻഷൻ ടു മീ. ഗ്രോൺ അപ്സ് എന്ന് വെച്ചാൽ മുതിർന്ന ആൾക്കാർ ഞാൻ പറയുന്നത് അധികം കേൾക്കാറില്ല, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാറില്ല. ആൻഡ് ഹീ ഫെൽറ്റ് ദ വാംത്ത് ഓഫ് എ റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ്. ഐ നോ വാട്ട് യു മീൻ, സെഡ് ദ ലിറ്റിൽ ബോയ്. ഉടനെ തൻ്റെ ദേഹത്തൊരു റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ് എന്ന് വെച്ചാൽ ഈ ചെറിയ എന്താ പറയുക, വരകളും കുറികളും, അതായത് നമ്മൾ ഈ വയസ്സായ ആൾക്കാരെ കൈ നിങ്ങൾ കണ്ടിട്ടില്ലേ, പരിപരത്തിരിക്കുന്ന ആ ഒരു കൈ, അതിൻ്റെ ഒരു ചൂട്, ആ വാംത്ത് അവൻ അറിഞ്ഞുവെന്നാണ് പറയുന്നത്. അത് എന്താണ്? ആ ഓൾഡ് മാൻ ആ കുട്ടിയുടെ ദേഹത്ത് കൈവച്ചിട്ട് പറയുകയാണ്, ഐ നോ വാട്ട് യു മീൻസ് എഡ് ദ ലിറ്റിൽ ഓൾഡ് മാൻ. ലിറ്റിൽ ഓൾഡ് മാൻ പറഞ്ഞത് എന്താണ്? എനിക്കും അറിയാം. കാരണം എന്താണ്? ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് ഈ കുട്ടിക്ക് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഓൾഡ് മാനും അനുഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്പൂണ് ഡ്രോപ്പ് ചെയ്യുന്നതും പാൻസ് വെറ്റ് ചെയ്യുന്നതും കരയുന്നതും പിന്നെ ഗ്രോണപ്സ്. നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങളുടെ വീട്ടിൽ വയസ്സായ ആൾക്കാർ ഉണ്ടെങ്കിൽ അവർ പറയുന്നത് ആരും അങ്ങനെ വളരെയധികം ചെവി കേൾക്കാറില്ല. നിങ്ങൾ അച്ഛൻ അമ്മയുടെ അടുത്ത് അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായ ആൾക്കാരല്ലേ മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞ് ചിലപ്പോൾ പറയാറുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. അതുപോലത്തെ ഒരു കവിതയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അതായത് മുതിർന്ന ആൾക്കാരും കുട്ടികളും ഒരേപോലെയാണെന്നാണ് ഈ കവിതയിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. അടുത്ത് നമുക്ക് ഈ ചാപ്റ്ററിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഐഡൻറ്റിഫൈ സിമിലർ ആക്ടിവിറ്റീസ് ഓഫ് ദ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ ആൻഡ് റൈറ്റ് ദം ഡൗൺ. ബോയുടെയും ഓൾഡ് മാൻ്റെയും ഒരേപോലത്തെ ആക്ടിവിറ്റീസ്, ഒരേപോലെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചത് നമുക്ക് എഴുതാം. ബോത്ത് ഓഫ് ദം യൂസ്ഡ് ടു വെറ്റ് പാൻസ്, ഡ്രോപ്പ് സ്പൂൺസ് ആൻഡ് ക്രൈ. രണ്ടുപേരും ചെയ്യുന്നത് എന്താണ്? പാൻസ് വെറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, പാൻസിലൂടെ മൂത്രമൊഴിക്കാറുണ്ട്. ഡ്രോപ്പ് സ്പൂൺസ് തലയിൽ ഇടാറുണ്ട്. പിന്നെ ക്രൈ, കരയാറുണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? ഐ നോ വാട്ട് യു മീൻ, വൈ ഡസ് ദ ഓൾഡ് മാൻ സേ സോ. നീ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഓൾഡ് മാൻ പറയാൻ കാരണമെന്ത്?
The old man knows well how sad the boy is. ആ ഓൾഡ് മാന് നന്നായിട്ട് അറിയാം ആ ബോയ് എത്രത്തോളം സാഡാണെന്ന് ദുഃഖത്തിനാണെന്നോ ഒക്കെ എത്രത്തോളം വിഷമിച്ചിരിക്കുകയാണെന്ന്. ഹി ആൾസോ ഹാസ് ദ സെയിം പ്രോബ്ലംസ്. ഓൾഡ് മാൻ അങ്ങനെ പറയാൻ കാരണം എന്താണ്? ഓൾഡ് മാനും ഈ ബോയെ പോലുള്ള അതേ പ്രോബ്ലംസ് ആണ് ഉള്ളത്. തേർഡ് ക്വസ്റ്റ്യൻ എന്താണ്? ഈസ് ദ ലിറ്റിൽ ബോയ് ഓർ ദ ഓൾഡ് മാൻ സാറ്റിസ്ഫൈഡ്? വൈ? ജസ്റ്റ് ഗിവ് യുവർ ആൻസർ. ലിറ്റിൽ ബോയും ഓൾഡ് മാനും സാറ്റിസ്ഫൈഡ് ആണോ, തൃപ്തരാണോ? ഓക്കെ, എന്തുകൊണ്ട്? നിങ്ങളുടെ ഉത്തരത്തെ ജസ്റ്റിഫൈ ചെയ്യുക. Both the boy and the old man are satisfied. ആ ബോയും ഓൾഡ് മാനും സാറ്റിസ്ഫൈഡ് ആണ്, തൃപ്തരാണ്. ദ ബോയ് ഈസ് സാറ്റിസ്ഫൈഡ് ആസ് ഹി ഗെറ്റ്സ് ലവ് ആൻഡ് കെയർ ഫ്രം ദ ഓൾഡ് മാൻ. ഓൾഡ് മാനിൽ നിന്നും ലവും കെയറും ഓക്കെ സ്നേഹവും കരുതലും കിട്ടുന്നതിലൂടെയാണ് ബോയ് എന്ത് ചെയ്തത്? തൃപ്തനായത്, ഓക്കെ സന്തോഷവാനായത്. ദ ഓൾഡ് മാൻ ഈസ് സാറ്റിസ്ഫൈഡ് ബിക്കോസ് ഹി കുഡ് മേക്ക് ദ ബോയ് ഹാപ്പി. ഓൾഡ് മാൻ സാറ്റിസ്ഫൈഡ് ആയത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എപ്പോഴാണ്? അയാൾക്ക് ആ ബോയെ ഹാപ്പിയാക്കാൻ കഴിയുന്നതിലൂടെയാണ്, അയാൾ കാരണം ആ ബോയ് സന്തോഷിക്കുകയാണ്, അതുകൊണ്ടാണ് അയാൾക്ക് സാറ്റിസ്ഫൈഡ് ആയെന്ന് ഇവിടെ പറയാൻ കാരണം, തൃപ്തി വന്നു എന്ന് പറയാൻ കാരണം. അടുത്ത ഈ ചാപ്റ്ററിലൂടെ രണ്ട് ആക്ടിവിറ്റീസ് നോക്കാം. ഫസ്റ്റ് ആക്ടിവിറ്റി, ദ ലിറ്റിൽ ബോയ് ഫെൽറ്റ് ദ വാംത്ത് ഓഫ് എ റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ്. ഹിയർ റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ് ഡിസ്ക്രൈബ്സ് ഓൾഡ് ഏജ്. ഓക്കെ, നമ്മൾ ചാപ്റ്ററിൽ പഠിച്ചാണ് ആ റിങ്കിൾഡ് ഓൾഡ് ഹാൻഡിൻ്റെ ആ ഒരു ചൂട് ബോയ് അറിഞ്ഞു. ഇവിടെ റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ് എന്നതിൽ ഉദ്ദേശിക്കുന്നത് ഓൾഡ് ഏജ്, വയസ്സായ ആ ഒരു അവസ്ഥയാണ്, കാലത്തെയാണ്. ആട് എ ഫ്യൂ മോർ വേർഡ്സ് ഡിസ്ക്രൈബിംഗ് ഓൾഡ് ഏജ്, വയസ്സായ ആ ഒരു സമയത്തെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വിവരിക്കുന്ന രീതിയിലുള്ള കുറച്ച് വേർഡ്സ് കൂടി നമുക്ക് എന്ത് ചെയ്യാം, എഴുതാം. എക്സാമ്പിളായിട്ട് ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഗ്രേ ഹെയർ. ഗ്രേ ഹെയർ എന്ന് വെച്ചാൽ നരച്ച തലമുടി, വയസ്സായ ആൾക്കാർക്ക് മാത്രമാണ് നരച്ച തലമുടി ഉള്ളത്. അതേപോലെ അവർക്കുള്ള വേറെ കാര്യങ്ങൾ എന്താണ്? ലോസ് ഓഫ് സൈറ്റ്. ലോസ് ഓഫ് സൈറ്റ് എന്ന് വെച്ചാൽ കാഴ്ചക്കുറവ്. അടുത്ത് ലോസ് ഓഫ് ടീത്ത്. ലോസ് ഓഫ് എന്ന് വെച്ചാൽ പല്ലിൻ്റെ അളവിൽ കുറവ്. അടുത്ത് ലാക്ക് ഓഫ് സ്ലീപ്പ്. ലാക്ക് ഓഫ് സ്ലീപ്പ് എന്ന് വെച്ചാൽ ഉറക്കമില്ലായ്മ. അപ്പോൾ ഏതൊക്കെയാണ്? ലോസ് ഓഫ് സൈറ്റ്, ലോസ് ഓഫ് ടീത്ത്, ലാക്ക് ഓഫ് സ്ലീപ്പ്. അടുത്ത് രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? Pick out lines from the poem and rewrite them in the form of a conversation. പോയത്തിൽ നിന്നുള്ള വരികൾ എടുത്ത് അതിനൊരു കോൺവെർസേഷൻ, ഒരു ഡയലോഗ് പോലെ ആക്കി എഴുതാനാണ്. സിമ്പിളാണ്. ഓക്കെ, ലിറ്റിൽ ബോയ് ആദ്യം എന്ത് പറയുന്നു? സം ടൈംസ് ഐ ഡ്രോപ്പ് മൈ സ്പൂൺ. ഉടനെ ഓൾഡ് മാൻ പറയുന്നു, ഐ ടു ഡു ദാറ്റ്. ഓക്കെ, ലിറ്റിൽ ബോയ് പറയുന്നു, ഓപ്പൺ ഐ വെറ്റ് മൈ പാൻസ്. ഓൾഡ് മാൻ പറയുന്നു, ഐ ഡു ദാറ്റ് ടു. അടുത്ത ബോയ് പറയുന്നത് എന്താണ്? സം ടൈംസ് ഐ ക്രൈ. ഓൾഡ് മാൻ പറയുന്നു, ഐ ആൾസോ ഡു ദാറ്റ്. ലിറ്റിൽ ബോയ് അവസാനം പറയുന്നത് എന്താണ്? ഗ്രോൺ അപ്സ് ഡോണ്ട് പേ അറ്റൻഷൻ ടു മീ. ഓൾഡ് മാൻ പറയുന്നു, ഐ നോ ദാറ്റ് ടു. സിമ്പിളാണ്. ഓക്കെ, നമ്മൾ ചാപ്റ്ററിലുള്ള അതേ വരികൾ എടുത്ത് ഒരു ഡയലോഗ് പോലെ ആക്കി എഴുതിയെന്നേ ഉള്ളൂ.